ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ വാനില സുഫ്ലി. ഇൻഗ്രീഡിയൻസ്: മൈദ, കാസ്റ്റർ ഷുഗർ, മുട്ട, ഉപ്പ്, 2 കപ്പ് പാല്, വാനില എസൻസ്, ബട്ടർ ഉരുക്കിയത് അഥവാ നെയ്. ഉണ്ടാക്കുന്നത് റെംകിൻ മോൾഡിലാണ്. അത് ബട്ടറും നെയ്യോ വെച്ച് ഗ്രീസ് ചെയ്ത് കാസ്റ്റർ ഷുഗർ വെച്ച് കോട്ട് ചെയ്തെടുക്കണം. ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കതിലേക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് അതൊന്ന് മെൽറ്റ് ചെയ്യുക. ബട്ടർ ആണെങ്കിൽ ബട്ടർ ഇടുക. മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ മാറ്റി വെക്കുക. ഇത് 2 കപ്പ് പാല്, ചെറുതായിട്ട് കാച്ചിയ പാലായിരിക്കണം. ചെറുതായി ചൂട് വരുമ്പോൾ ഈ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മൈദ ഗീ മിക്സിലേക്ക് ചേർത്ത് ഇളക്കി എടുക്കുക. ഇളക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുറുക്കി എടുക്കുക. ഓഫ് ചെയ്താലും കുറച്ചു നേരം കൂടെ നമ്മൾ ഇളക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റുക. ഇതിലേക്ക് നമ്മൾ ഉപ്പ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ആ ഉപ്പും വാനില എസൻസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് 4 മുട്ട നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. എഗ് വൈറ്റ് നമ്മൾ മാറ്റി സെപ്പറേറ്റ് ചെയ്തിട്ട് മഞ്ഞക്കരോ എഗ്ഗയോ ഒക്കെ ഓരോന്നായി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കത് മിക്സ് ചെയ്ത് എടുക്കണം. സൂഫ്ലെ ഒരു ഫ്രഞ്ച് ഡിഷാണ്. ഇതൊരു എയറി കേക്ക്, വളരെ സോഫ്റ്റായ പഫി ആയിട്ടുള്ള ഒരു ബേക്ക്ഡ് ഡിഷാണിത്. സൂഫ്ലെ എന്നത് ഫ്രഞ്ച് വേർബിൽ നിന്ന് വന്ന പേരാണ്. അതിന്റെ അർത്ഥം പഫ് അപ്പ്, ബ്ലോ അപ്പ് എന്നാണ്. അപ്പൊ നമ്മള് വൈറ്റ് സോസില് എഗ് യോക്ക് ഒക്കെ മിക്സ് ചെയ്തത് അവിടെ മാറ്റി വെക്കാം. ഇത് എഗ് വൈറ്റ് ആണ്. എഗ് വൈറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് പതഞ്ഞു വന്ന് കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ, അതും കൂടെ ചേർത്ത് നല്ല സ്റ്റിഫ് പീക്സ് ഉണ്ടാകുന്നത് വരെ നമുക്കതൊന്ന് വിസ്ക് ചെയ്തെടുക്കണം. 18th century നമ്മുടെ സൂഫ്ലെ എന്ന വിഭവം ഉത്ഭവം എടുത്തത്. അത് ജനപ്രിയമായി മാറിയത് 19th century. അപ്പൊ നന്നായിട്ട് പതഞ്ഞ് നല്ല സ്റ്റിഫ് പീക്സ് ആയിട്ടുള്ള നമ്മുടെ ഈ എഗ് വൈറ്റിന്റെ മിശ്രിതം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ ഉണ്ണിയും മൈദ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ചേർത്തിട്ട് സോഫ്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. സൂഫ്ലെ എന്നത് പുഡിംഗ് പോലുള്ള ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസും എഗ് വൈറ്റും പഞ്ചസാരയും ചേർത്ത് വിസ്ക് ചെയ്ത് പതപ്പിച്ചെടുക്കുന്ന മെറിങ് എന്ന് പറയുന്നതും ചേർത്ത് ഫോൾഡ് ചെയ്ത് ബേക്ക് ചെയ്തെടുക്കുന്ന പഞ്ഞിക്കെട്ട് പോലുള്ള ഫ്രഞ്ച് കിച്ചണിൽ ഉത്ഭവിച്ച ഒരു അത്ഭുതമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റെംകിൻ മോൾഡിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിനിടയിൽ നമുക്ക് നമ്മുടെ അവൻ 200 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. ബേക്ക് ചെയ്യുമ്പോൾ സൂഫ്ലെ പഫ് ചെയ്ത് മുകളിലേക്ക് പൊങ്ങി വരും. ആരി തണുത്താൽ അത് അതുപോലെ തന്നെ താണു പോകും. അതുകൊണ്ടാവാം ഒരു ഫ്രഞ്ച് സെയിങ് ഉണ്ട്, ദ സൂഫ്ലെ ഡസന്റ് വെയിറ്റ് ഫോർ ദ ഗസ്റ്റ്, ഇറ്റ് ഈസ് ദ ഗസ്റ്റ് ഹൂ വെയിറ്റ് ഫോർ ദ സൂഫ്ലെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ, ഇത് ചെറു ചൂടോടുകൂടി ആറി തണുക്കുന്നതിന് മുൻപേ കഴിക്കേണ്ട ഒരു ഡിഷാണെന്ന്. അപ്പൊ നമ്മുടെ എല്ലാവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ബേക്ക് ചെയ്യണം. 200 ഡിഗ്രി സെൽഷ്യസില് 15 മിനിറ്റ്സ് 15 മിനിറ്റ് ആണ് നമുക്ക് ബേക്ക് ചെയ്യേണ്ടത്. ആ ബേക്ക് ചെയ്യുന്തോറും ഈ സൂഫ്ലെ പഫ് അപ്പ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ സൂഫ്ലെ ഒരു ലാലട്ടൻ സ്റ്റൈലിലായിരുന്നു, ഒരു സൈഡ് മാത്രമാണ് പഫ് അപ്പ് ആയിട്ട് വന്നത്. പക്ഷെ ടേസ്റ്റിന് ഒട്ടും തന്നെ കുറവുണ്ടായിരുന്നില്ല. ചെറിയ ചൂടോടുകൂടി തന്നെയാണ് നമ്മളിത് കഴിക്കേണ്ടത്. ഇതിന്റെ മുകളിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ചിട്ട് കഴിക്കുന്നതും നല്ലതാണ്. അപ്പൊ ഐസ്ക്രീം മെൽറ്റ് ചെയ്ത് താഴേക്ക് ഇറങ്ങും, എന്നിട്ട് കഴിക്കും. ഇത് ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് സ്പൂണ് വെച്ച് അതിനുള്ളിൽ നിന്ന് എടുക്കുമ്പോ കണ്ടില്ലേ, പഞ്ഞിക്കെട്ട് പോലുള്ള വളരെ നീരും മധുരമുള്ള വളരെ ലൈറ്റ് ആയിട്ടുള്ള ഹെവൻലി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സൂഫ്ലെ ഇവിടെ തയ്യാറായിട്ടിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പൊ താങ്ക്സ്.